ഡാർക്ക് സ്റ്റോറീസ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രഹസ്യങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ചില രഹസ്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പേടിച്ചു പോകും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെറും 16 കൊല്ലം മുൻപ് നടന്ന ഒരു സംഭവമാണ്. സംഭവം നടന്നത് ജപ്പാനിലാണ്. ജപ്പാനിൽ ഇന്നേ വരെയും ഞാൻ പറയാൻ പോകുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ ഇൻ്റർനെറ്റിലോ ജപ്പാനീസ് റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രേഖകളിലോ എങ്ങുമില്ല. പക്ഷേ ആ റെയിൽവേ സ്റ്റേഷൻ്റെ നേരിട്ട് കണ്ട് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ഒരു ലേഡി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഈ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള സ്റ്റോറിയാണ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത്. 2005 നടന്നൊരു സംഭവം. 2005 കിസാരഗി എന്ന് പറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. കിസാരഗി റെയിൽവേ സ്റ്റേഷൻ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഒരു രേഖകളോ അല്ലെങ്കിൽ ജപ്പാനീസ് റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലോ ഒരു തെളിവോ ഒരു രേഖകളോ ഒന്നുമില്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ സംഭവിച്ച എന്താ എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു സ്ത്രീ, ആ സ്ത്രീ എല്ലാ ദിവസവും ജോലി കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് 6 മണിക്ക് ജോലി കഴിഞ്ഞ് നേരെ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നു, ട്രെയിൻ പിടിക്കുന്നു, നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്കുള്ള ദൂരം വെറും 20 മിനിറ്റ് മാത്രം. അത്രയും അടുത്ത സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. ഒരു വൈകിട്ട് ജോലി കഴിഞ്ഞതിന് ശേഷം ഈ ട്രെയിനിൽ കയറുന്നു. സാധാരണ കയറുന്ന അതേ ട്രെയിനിൽ തന്നെ കയറുന്നു, വ്യത്യാസങ്ങളൊന്നുമില്ല, സെയിം ട്രെയിനിൽ തന്നെ കയറുന്നു. ട്രെയിനകത്ത് സ്വാഭാവികമായിട്ടും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ 20 മിനിറ്റിനുള്ളിൽ എത്തിത്തീരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഓരോ 3 മിനിറ്റ് 4 മിനിറ്റ് ഗ്യാപ്പിൽ ഓരോരോ റെയിൽവേ സ്റ്റേഷൻസ് വന്ന് ആൾക്കാർ ഇറങ്ങിപ്പോയിക്കൊണ്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ അന്നും നോർമലായിട്ടുള്ള ഒരു 10-15 ആൾക്കാരുള്ളൂ. പക്ഷേ 1-2 സ്റ്റേഷനുകളിലേക്ക് നിർത്തി ആൾക്കാർ ഏകദേശം തീർന്നു. ഈ ലേഡി ട്രെയിനിലിരിക്കുന്നു, ട്രെയിൻ പോയിക്കൊണ്ടേയിരിക്കുന്നു. 10 മിനിറ്റിന് ശേഷം ഈ ട്രെയിൻ പിന്നെ ഈ 3 മിനിറ്റ് 4 മിനിറ്റ് ഗ്യാപ്പിൽ നിൽക്കുന്നില്ല, ട്രെയിൻ പോയിക്കൊണ്ടേയിരിക്കുന്നു. ട്രെയിൻ 5 മിനിറ്റ് 10 മിനിറ്റ് ആയിട്ടും ഒരു സ്റ്റേഷനിൽ നിർത്തുന്നില്ല. ഈ ട്രെയിൻ പോണ വഴിയെല്ലാം ഈ ലേഡി നോക്കുന്നു, പക്ഷേ എല്ലാം വിജനമായിട്ട് കിടക്കുന്നു. ഇന്നലെ വരെ പോയിരുന്ന അല്ലെങ്കിൽ അന്ന് രാവിലെ വന്നിരുന്ന ആ വഴികൾ ഒന്നുമല്ല അന്ന് രാത്രി സമയത്ത്, അന്ന് 6 മണി 7 മണി ടൈമിൽ ഈ ലേഡി കാണുന്നത്. ലേഡിക്ക് വളരെ സംശയം തോന്നി. ലേഡി അന്ന് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഇൻ്റർനെറ്റൊക്കെ വന്ന് തുടങ്ങിയ ടൈമാണ് 2004 2005 കാലഘട്ടത്തിൽ. ഇൻ്റർനെറ്റൊക്കെ കുറച്ചും കൂടി നമ്മുടെ നാട്ടിലൊന്നും അത്ര വിപുലമായിട്ടില്ലെങ്കിലും ജപ്പാൻ ആ ഒരു ഡെവലപ്ഡ് നേഷൻസിനൊക്കെ ഓൾറെഡി ഈ പറഞ്ഞ ഇൻ്റർനെറ്റ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഈ ലേഡി അന്ന് ഫോറം എന്ന് പറഞ്ഞൊരു പേജ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സംശയങ്ങൾ നമുക്ക് ഇൻ്റർനെറ്റിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഓൺലൈനുള്ള ആൾക്കാർ ആ ഒരു ഫോറത്തിൽ നമുക്ക് റിപ്ലൈ തരും. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നായാലും നമുക്ക് അതിന് റിപ്ലൈ ഉടനെ കിട്ടാറുണ്ട്. നമ്മൾ ചാറ്റ് ചെയ്യാൻ കൊടുത്തിട്ടാണ് അതാണ് ഫോറം. അപ്പോൾ ഈ ലേഡിക്ക് ഒരു 10-15-20 മിനിറ്റ് കഴിഞ്ഞിട്ടും ഈ വാഹനങ്ങൾ ഈ ട്രെയിൻ നിൽക്കാത്ത പോയിക്കൊണ്ടിരിക്കുമ്പോൾ ടെൻഷൻ കൂടിയിട്ട് ലേഡി ആ ഫോറം എടുത്തിട്ട് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തു. ഇത് ചിലപ്പോൾ എൻ്റെ തോന്നലാവാം, പക്ഷേ എനിക്കൊരു ഹെൽപ്പ് കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്നായിരുന്നു ആ ഒരു വാക്യങ്ങൾ എഴുതിയത്. അത് എഴുതി 1 മിനിറ്റ് ആവണേക്കാൾ മുമ്പ് തന്നെ 2-3 ആൾക്കാർ ഉടൻ തന്നെ താഴേക്ക് റിപ്ലൈ വന്നു. എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ ലേഡി കൂടുതൽ ഡീറ്റെയിൽ കൊടുക്കുന്നു. ഡീറ്റെയിൽ കൊടുക്കുന്നതോടുകൂടി ഈ ഓൺലൈൻ ഉണ്ടായിരുന്ന മറ്റു സുഹൃത്തുക്കൾ മനസ്സിലായി ഇത് ഒരു പെണ്ണാണ്. ഈ പെണ്ണ് ജപ്പാനിലുള്ളതാണ്. ഇന്ന സ്റ്റേഷനിൽ നിന്നാണ് ഈ ലേഡി ഈ ട്രെയിനിൽ കയറിയത് എന്ന് മനസ്സിലായി. ഇത്രയും മാത്രമാണ് അവർക്ക് മനസ്സിലായത്. അതിനുശേഷം ഈ ലേഡി പറയുന്നു, എനിക്ക് അപ്പുറവും ഇപ്പുറവും കാണുന്ന സ്ഥലങ്ങളെല്ലാം ഒരു പരിചയവുമില്ലാതെ ഫുൾ ഇരുട്ടിലാണ്. ചുറ്റും മലകൾ കാണുന്നു, ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകൾ കാണുന്നു, പക്ഷേ വീട്ടിലൊന്നും ആളില്ല, വെളിച്ചമില്ല. അപ്പോൾ ആ ഓൺലൈൻ ഉണ്ടാകുന്ന ഒരു സുഹൃത്ത് ചോദിക്കുന്നു, നിങ്ങളുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ എൻ്റെ കൂടെ 5 പേരുണ്ട്, പക്ഷേ ഈ 5 പേരും ഉറക്കത്തിലാണ്, അവരാരും എണീക്കുന്നില്ല. അപ്പോൾ ഈ ലേഡി പറയുന്നു, എനിക്ക് അവരെ വിളിച്ചെണിപ്പിക്കാൻ തോന്നുന്നില്ല, കാരണം ഉറങ്ങുന്ന ആൾക്കാരെ നമ്മൾ വിളിച്ചെണിപ്പിക്കേണ്ട എന്ന് പറയുന്നു. ലേഡി വീണ്ടും ചുറ്റും നോക്കുന്നു, അതേ അവസ്ഥ തന്നെ, ആകെ ട്രെയിനിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വെളിച്ചം മാത്രം. അപ്പോൾ ഓൺലൈനിൽ വന്ന മറ്റൊരു സുഹൃത്ത് പറയുന്നു, ട്രെയിനിൻ്റെ ലാസ്റ്റ് കമ്പാർട്ട്മെൻറ്റിലേക്ക് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ടിക്കറ്റ് ചെക്കർ ഉണ്ടാവും, അല്ലെങ്കിൽ കണ്ടക്ടർ ഉണ്ടാവും, കണ്ടക്ടറിനെ പോയി ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറയുന്നു. അപ്പോൾ ലേഡി വേറെ ഒന്നും വിചാരിക്കാതെ തന്നെ രണ്ടും കൽപ്പിച്ച് ഈ പറഞ്ഞ ലാസ്റ്റ് കമ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് കണ്ടക്ടർ റൂമിൽ തുറന്നു നോക്കുമ്പോൾ അവിടെ ആരുമില്ല, ഡോറ് ക്ലോസ്ഡ് ആണ്, അവിടെ ലൈറ്റുമില്ല. ലേഡിക്ക് വീണ്ടും ഉൾഭയം കൂടിക്കൂടി വരുന്നു.
തലയെല്ലാം വെടിക്കുന്ന പോലെ എന്ത് ചെയ്യണമെന്നറിയാതെ സ്റ്റില്ലായിട്ട് നിൽക്കുന്നു. തിരിച്ചു നടന്ന് ആ സീറ്റിൽ വന്ന് ഇരിക്കുന്നു. അതിനുശേഷം കുറേ മലയുടെ ഇടയിൽ കൂടിയുള്ള തുരങ്കങ്ങൾ പാസ് ചെയ്ത് ഈ ട്രെയിൻ നല്ല സ്പീഡിൽ തന്നെ നീങ്ങുന്നു. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ട്രെയിനിൻ്റെ സ്പീഡ് ചെറുതായിട്ട് കുറയുന്നത് പോലെ ഈ ലേഡിക്ക് അനുഭവപ്പെട്ടു. അപ്പോഴും കൂടെയുള്ള 5 പേരും ഉറക്കത്തിൽ തന്നെയായിരുന്നു. ട്രെയിനിൻ്റെ സ്പീഡ് കുറയുന്നതനുസരിച്ച് ഈ ഫോറത്തിൽ ഈ ലേഡി മെസ്സേജ് ഇടുന്നു. ട്രെയിൻ ചെറുതായിട്ട് സ്ലോ ആവുന്ന പോലെ എനിക്ക് തോന്നുന്നു, ചിലപ്പോൾ ഈ ട്രെയിൻ നിന്നേക്കാം. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ട്രെയിൻ അവിടെ നിൽക്കുന്നു. ട്രെയിൻ സ്ലോ ഡൗൺ ആയി നിൽക്കുന്നു. ഈ ട്രെയിനിൻ്റെ ഡോർ തന്നെ തുറക്കുന്നു. ലേഡിയെ ഡോറിൻ്റെ അവിടെ പോയിട്ട് ഈ ഫോറത്തിൽ കമൻറ്റ് ചെയ്യുന്നു, ട്രെയിൻ നിന്നു, ഞാനിവിടെ ഇറങ്ങണ്ടേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഓൺലൈനുള്ള ഒരാൾ എടുത്ത് ചോദിക്കുന്നു, ഏതാണ് ആ സ്റ്റേഷൻ? ലേഡി ചുറ്റും നോക്കുന്നു. സ്റ്റേഷനിൽ ആരുമില്ല, ഒരു മനുഷ്യൻ പോലും ഇല്ല, ചെറിയ വെളിച്ചങ്ങൾ മാത്രം. സ്റ്റേഷൻ്റെ പേരറിയാൻ വേണ്ടി ലേഡി പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് ചുറ്റും നോക്കുമ്പോൾ ദൂരെ ഒരു സ്ഥലത്ത് എഴുതിയിരിക്കുന്നു കിസാരഗി സ്റ്റേഷൻ. അപ്പോൾ തന്നെ ലേഡി ആ ഫോറത്തിൽ ടൈപ്പ് ചെയ്യുന്നു കിസാരഗി സ്റ്റേഷൻ. ഓൺലൈൻ ഉണ്ടായിരുന്ന ആ സുഹൃത്തുക്കൾ അപ്പം തന്നെ അവരുടെ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ കിസാരഗി സ്റ്റേഷനെ കുറിച്ച് ഒരു ഇൻഫോർമേഷനും ഇൻ്റർനെറ്റിലില്ല. നത്തിങ്, 0. അവിടെ ഫോറത്തിൽ അപ്പം തന്നെ കമൻറ്റ് വരുന്നു, ഇങ്ങനത്തെ ഒരു സ്റ്റേഷൻ നമ്മുടെ മാപ്പിലോ ജപ്പാനീസ് ഗവൺമെൻറ്റിൻ്റെ ഡാറ്റാബേസിലോ എങ്ങുമില്ല, GPS പോലും ഇല്ല. ലേഡി വേഗം പുറത്തിറങ്ങി കഴിയുമ്പോൾ ഉടൻ തന്നെ ലൊക്കേഷൻ അറിയാൻ വേണ്ടി GPS ഒക്കെ ഓൺ ആക്കുന്നു. പക്ഷേ GPS നോട്ട് വർക്കിംഗ്. ഉടൻ തന്നെ ഫോറത്തിൽ ഒരു മെസ്സേജ് വരുന്നു. ആ മെസ്സേജ് കണ്ടപ്പോൾ ലേഡിയുടെ ഉൾഭയം വീണ്ടും കൂടി. അതിനകത്ത് ഓൺലൈൻ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് മെസ്സേജ് അയക്കുന്നു. ആ സുഹൃത്ത് പറഞ്ഞത് ഇതാണ്, കിസാരഗി എന്ന വാക്കിൻ്റെ അർത്ഥം ഒനി എന്നാണ്. ഒനി എന്ന വാക്കിനർത്ഥം ജപ്പാനീസ് ഭാഷയിൽ ഒരു ഡെമൻ്റെ പേരാണ്, ഒരു മോൺസ്റ്ററിൻ്റെ പേരാണ്, ഒരു ജീവിയുടെ പേരാണ്. ഒനി സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിസാരഗി സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ആ ഡെമൻ്റെ സ്റ്റേഷൻ, അല്ലെങ്കിൽ ഡെമൻ്റെ വീട്, അല്ലെങ്കിൽ ഡെമൻ പാർക്കുന്ന സ്ഥലം എന്നാണ് അതിനർത്ഥം എന്ന് മെസ്സേജ് വരുന്നു. അവൾ പേടിക്കുന്നു. തിരിച്ച് ട്രെയിനിലേക്ക് നടക്കുന്നു. ട്രെയിൻ നിർത്താതെ പോകുന്നു. അവൾ അറിയുന്നില്ല, ഇവൾ അവിടെ ഒറ്റയ്ക്കായിപ്പോയി. സ്റ്റേഷനിൽ അവൾ മാത്രം. ടു ബി കണ്ടിന്യൂഡ് ആണ്. കഥ ഇനിയും ബാക്കിയുണ്ട്. ഇത് ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്യുന്നു. അടുത്ത എപ്പിസോഡ് ഉടൻ തന്നെ വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ ഹിറ്റ് ചെയ്തേക്കാം. എത്രയും പെട്ടെന്ന് അടുത്ത പാർട്ട് 2 നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരുന്നതാണ്. ടേക്ക് കെയർ. താങ്ക് യു.